രാജേഷേട്ടാ, ഇതാണ് നമ്മുടെ ഐറ്റം. ഇതാണ് സംഭവം. ഇത് നമ്മുടെ ഗണ്ണ്. ഇതിലൂടെ എയർ തള്ളി വരും. നമ്മളിവിടെ സ്വിച്ചിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ ഈ സ്വിച്ചിൻ്റെ വയറെല്ലാം നമ്മൾ ഈ ട്യൂബിൻ്റെ അകത്തോടെ തന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുക. ഇത് നമ്മുടെ കൺട്രോൾ ബോക്സ്. ഇത് നമുക്ക് റിലേ ഓണായി നിൽക്കുന്നത് ടൈം കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. ഇത് പിന്നെ ഓൺ ഓഫ് സ്വിച്ച്. ഇത് ഓൺ ഓഫ് സ്വിച്ച്. പിന്നെയുള്ളത് ഇതിൻ്റെ ഇൻപുട്ടാണ്. അതായത് ഇതിൻ്റെ ഇൻപുട്ട്, അതായത് ഈ നമ്മുടെ എയർ തള്ളി വരുന്നത് ഇതിലൂടെയാണ്. ഇത് നമുക്ക് എയറിൻ്റെ അളവ് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ട് നമ്മളിവിടെ ടാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ റിലേയിലേക്കുള്ള കേബിൾ പോയേക്കുന്നത്, നമ്മുടെ റിലേയിലേക്കുള്ള. ഇതിൻ്റെ അകത്ത് രാഷേട്ടിന് കാണാമെന്ന് അറിയത്തില്ല. ഇതാണ് കംപ്രസർ ഇവിടെ വെച്ചേക്കുന്നത്. ഇവിടെ കംപ്രസർ വെച്ചിട്ടുണ്ട്. കംപ്രസർ എന്നൊരു ഓസ് വഴി നമ്മൾ നേരെ ഈ ഗ്യാസ് ഊറ്റിയിലേക്ക് കൊടുത്തേക്കുക. ഗ്യാസ് ഊറ്റിയൊക്കെ ഉണ്ടോ റിലേ വെച്ചേക്കുന്നത്. ഈ റിലേ അടിച്ചു കഴിയുമ്പോഴാണ് ഈ റിലേ വഴി ഈ കറുത്ത ഓസ് വഴി എയർ വന്ന് ഈ ടാപ്പിലേക്ക് കയറി ഈ ടാപ്പ് വഴി ഇങ്ങോട്ട് വരും. പക്ഷെ ഇത് റിലേ ഓൺ ആകുന്നത് ഈ ഗ്യാസ് ഊറ്റിയിൽ കൊടുത്തേക്കുന്ന ഈ റിലേ ആണ്. അപ്പം ഇവിടുന്ന് തന്നെയാണ് എയർ നമുക്ക് ആവശ്യത്തിന് തുറന്നു വരുന്നത്. പക്ഷെ അത് കൺട്രോൾ ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പം ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം ഞാൻ ടാങ്കിൽ നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചേക്കുക. ഇപ്പോൾ ഒരു ദിവസമായി ഫില്ല് ചെയ്ത് വെച്ചേക്കുന്നത്. ലീക്കൊന്നുമില്ല. നമ്മളത് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെയുള്ളത് ഇതിപ്പോൾ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിപ്പോൾ മുകളിൽ ഇട്ടേക്കുന്ന ലൈറ്റ് ഒന്ന് ഓഫാക്കുവാണേ. പിന്നെയുള്ളത് ഇതാണ് നമ്മുടെ ഗണ്ണ് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സ്വിച്ചിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു സാമ്പിൾ ഒരെണ്ണം കാണിച്ചു തരാം. ഈ സാധനം ഇപ്പോൾ നമ്മളിവിടെ വെച്ചു. നമ്മൾ സ്വിച്ചിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലൈറ്റ് കത്തും. കൺട്രോൾ യൂണിറ്റിൽ ലൈറ്റ് കത്തും. ഉണ്ടോ? നമുക്ക് ചാർജറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചാർജറൊക്കെ സുഖമായിട്ട് അടിച്ച് തെറിപ്പിച്ച് കളയാം. ഉണ്ടോ? ഇപ്പൊ കംപ്രസർ ഓഫാക്കി വെച്ചേക്കുവാണ്. കംപ്രസർ ഓഫാണ്. ടാങ്കി കിടക്കുന്ന നമ്മുടെ ചെറിയ ടാങ്കിൽ നിന്നുള്ള എയർ വെച്ചിട്ടാണ് ഇത് എയർ വരുന്നത്. ഇതിൻ്റെ അകത്ത് ഞെക്കുവാണേ. നല്ല പവറിലാണ് വരുന്നത് ഇവിടെ. ഇവിടെ നമ്മൾ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ടൈം മാത്രമേ ഇത് ഓണായി നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ഓഫായി. ഇവിടെ കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതനുസരിച്ച് കൂടി നിൽക്കും. ഇപ്പം എയർ തീർന്നു. ഞാൻ അധികം കംപ്രസർ ചെയ്യാറില്ല. എയർ കംപ്ലീറ്റ് തീർന്നു. ഇപ്പോഴും റിലേ ഓണായിട്ടാണ് നിൽക്കുന്നത്. ഇതെന്താ ഇവിടെ ഞെക്കി പിടിച്ച് എന്തോരം നേരം ഞെക്കി പിടിക്കുന്ന ടൈമിങ് അനുസരിച്ച് കിട്ടും. പക്ഷെ ഇവിടെ നമ്മളിത് കുറച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടോ ഈ ഒരു ടൈമിങ്ങിൽ കിട്ടും. അത്ര നേരം മാത്രമേ അടിച്ച് നിൽക്കുകയുള്ളൂ. പക്ഷെ കുഴപ്പമില്ല വെച്ചാൽ ഇതുപോലെ എയർ ഇതിലൂടെ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ലെഡ് ഇവിടെ നിന്ന് ഇങ്ങനെ തെറിക്കും ഇങ്ങോട്ട്.